അപ്പോൾ ഈ കുളമൊക്കെ ഉണ്ടല്ലോ, ഈ കുളമൊക്കെ ഇതിൻ്റെ ഉടമസ്ഥരോടൊക്കെ പറഞ്ഞ് കെട്ടി പൊന്തിച്ച് നല്ല റിങ്ങൊക്കെ ഇട്ട് കിട്ടൂല വീഡിയോ ഉണ്ടാവും. ഈ കുളമൊക്കെ ഇതേമാതിരി വട്ടക്കുളത്തിലാണ് അപ്പോൾ ചാടുന്നത്. ഇവിടെ ഏതോ സ്ഥലത്ത് അത് കാണുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിൽ പോയിക്കുന്നത് ഈ കുളത്തൊക്കെ ഞങ്ങൾ കുളിച്ചിരുന്നതാണ്. വീഡിയോ മൊത്തം തങ്ങളുടെയാണ്ട് കത്തിയാട്ടോ. വീഡിയോ മൊത്തം നിങ്ങളെ കത്തിയാണ്. അതാണ് ആ ഒരു കുളം. ഇത് ഓർമ്മ പറഞ്ഞാൽ അവിടെ കുളം ഉണ്ടാവുന്നു.